കോട്ടയ്ക്കലിലും സമീപ പ്രദേശങ്ങളിലും പരിഭ്രാന്തിയുണ്ടാക്കി അസാധാരണ മുഴക്കം. പാലത്തറ, എടരിക്കോട്, അമ്പലവട്ടം, ആമപ്പാറ, നായാടിപ്പാറ, അട്ടീരി, പറപ്പൂർ എന്നീ പ്രദേശങ്ങളിലാണ് മുഴക്കം അനുഭവപ്പെട്ടത്. 20 മിനിറ്റിന് ശേഷവും ഇത് ആവർത്തിച്ചിരുന്നു. ഇന്നലെ രാത്രി 10:15 സംഭവം. ശബ്ദം ഭൂചലനമാണെന്നും സംശയമുയർന്നു. ഇരമ്പലും ശബ്ദവും കേട്ടിരുന്നു. മുഴക്കങ്ങൾക്ക് ശേഷം കുറച്ചു സമയം വിറയൽ അനുഭവപ്പെട്ടിരുന്നതായും നാട്ടുകാർ പറയുന്നു. എന്നാൽ പ്രദേശത്ത് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ശബ്ദം അതുമായി ബന്ധപ്പെട്ടതാണോ എന്ന സംശയവും ഉയരുന്നുണ്ട്. എന്നാൽ ഔദ്യോഗിക വിശദീകരണം ഉണ്ടായിട്ടില്ല.